ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു നേച്ചർ 360. നമ്മളിന്നൊരു ആൻറ്റി ഏജിങ് സോപ്പിൻ്റെ പ്രിപ്പറേഷനാണ് കാണാൻ പോണത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നതിന് തലേന്ന് നമ്മൾ പച്ചരി ഒരു 30 ഗ്രാം പച്ചരിയും അതുപോലെ ഒരു 25 ഗ്രാം ബദാമും പിന്നെ തേങ്ങ ഇതുപോലെ കൊത്തി അരിഞ്ഞത് ഒരു 15 ഗ്രാം ഇത് നമ്മൾ തലേന്ന് രാത്രി വെള്ളത്തിൽ കുതിർത്തി വയ്ക്കുക. ഇത് പിറ്റേ ദിവസം മോർണിംഗ് ആകുമ്പോൾ നമ്മളത് ബദാമിൻ്റെ എല്ലാം തൊലി നമുക്ക് പീൽ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ നെക്സ്റ്റ് എടുക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഈ സൈസിൽ കാണുന്ന വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് അരിഞ്ഞ് ഇതുപോലെ മിക്സിയിൽ നമ്മൾ ജാറിലിട്ടിട്ട് മിക്സ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഉരുളക്കിഴങ്ങ് ഞാൻ ഇതിലിപ്പോൾ അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇടുന്നത്. നമ്മൾ വലുതായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഗ്രൈൻഡ് ആവില്ല, പേസ്റ്റ് ആവില്ല. അപ്പോൾ നമ്മളിത് ചെയ്യാൻ പോണത് പശുമ്പാൽ വെച്ചിട്ടാണ്, കൗ മിൽക്ക് വെച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. വെള്ളം ചേർക്കണില്ല. വെള്ളം ചേർക്കാതെ നമ്മൾ പശുമ്പാൽ ചേർത്തിട്ടാണ് നമ്മൾ ഈ അരിയും ബദാമും തേങ്ങയും അതുപോലെ ഉരുളക്കിഴങ്ങും എല്ലാം അരച്ചെടുക്കാൻ പോണത്. ഇത് ആൻറ്റി ഏജിങ് സോപ്പായിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യണത്. അതായത് നമ്മുടെ സ്കിൻ ടൈറ്റൻ ആവാനും അതുപോലെ ചുളിവുകൾ മാറാനും സ്കിൻ വൈറ്റനിങ് ആവാനും കറുത്ത പാടുകളും അതുപോലെ പിഗ്മെൻറ്റേഷൻ, കറുത്ത കുരുകൾ ഇതൊക്കെ മാറാനും അതുപോലെ നമുക്കിത് പിള്ളേർക്ക് യൂസ് ചെയ്യാം. അതായത് ബേബി സോപ്പായിട്ടും യൂസ് ചെയ്യാം. നമുക്ക് ഈ സോപ്പ് ഒരു 5 വയസ്സിന് മേലുള്ള കുട്ടികൾക്ക് തൊട്ട് നമുക്കിത് യൂസ് ചെയ്യാം. നമ്മൾ വെള്ളം ചേർക്കാതെ പശുമ്പാലാണ് എടുക്കുന്നത്. ഇത് 1/2 ലിറ്റർ പാൽ നമ്മൾ വെള്ളം ചേർക്കാതെയാണ് എടുത്തേക്കണത്. നോർമൽ കടകളിൽ വാങ്ങുന്ന പാക്കറ്റ് പാലല്ല, ഇത് കറന്നെടുത്ത പാലാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചതിന് ശേഷം ഇത് നന്നായിട്ട് നമ്മൾ ഫിൽട്ടർ ചെയ്തെടുക്കുക. നമ്മൾ ഈ ഒരു വാട്ടറാണ് നമ്മൾ ലൈയിൽ മിക്സ് ചെയ്യാൻ പോണത്, കാസ്റ്റിക് സോഡയായിട്ട് മിക്സ് ചെയ്യാൻ പോണത്. അപ്പോൾ അത് നമ്മൾ ഐസാക്കി എടുത്തിട്ടുണ്ട്. നമ്മളത് വെള്ളം ഒരു പാത്രത്തിലാക്കിയിട്ട് ഐസാക്കിയാണ് വെച്ചേക്കുന്നത്. നമ്മൾ പാൽ യൂസ് ചെയ്യണതുകൊണ്ട് ഐസാക്കിയാണ് യൂസ് ചെയ്യണത് ഇതിനകത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈയിൽ പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ, ലൈ സൊല്യൂഷൻ ആയി കഴിയുമ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആവും. അപ്പോൾ നമ്മളിത് ചൂടാവാതിരിക്കാൻ, അതായത് ഈ സൊല്യൂഷൻ ചൂടാവാതിരിക്കാനായിട്ട് നമ്മൾ ഐസാക്കിയാണ് എടുത്തേക്കണത്. അപ്പോൾ ഒരു 3 ബോളായിട്ടാണ് ഞാനിത് എടുത്ത് വെച്ചത്. ഇത് 1/2 ലിറ്റർ പാലെന്ന് പറയുമ്പോൾ ബാക്കി നമ്മൾ ചേർത്ത ആ ബദാമിൻ്റെയും തേങ്ങയുടെയൊക്കെ വെയിറ്റാണ് ഇതിൽ കാണുന്നത്. പിന്നെ നമ്മൾ ലൈ ചേർത്തേക്കണത്, കാസ്റ്റിക് സോഡ ചേർത്തേക്കണത് 240 ഗ്രാമാണ്. അത് നമ്മുടെ കയ്യിലുള്ളത് കുറച്ച് കട്ട പിടിച്ച് പോയതുകൊണ്ട് ഇങ്ങനെ ഒന്നിച്ചാണ് ഒരു റോക്ക് പോലെ ഇരിക്കണത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് മാറ്റി വെച്ചേക്കാം. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം അതൊന്ന് അലിയാനായിട്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് എടുക്കുന്നത് ഇപ്പോൾ ഓയിൽസാണ്. ഇപ്പോൾ ഫസ്റ്റ് എടുക്കുന്നത് നമ്മൾ കോക്കനട്ട് ഓയിലാണ്, വെളിച്ചെണ്ണയാണ്. അത് ഒരു 800 ഗ്രാം വെളിച്ചെണ്ണയാണ് നമ്മൾ ഫസ്റ്റ് ഇതിൽ ആഡ് ചെയ്യണത്. നമ്മൾ എപ്പോൾ സോപ്പ് ഉണ്ടാക്കിയാലും നമ്മുടെ കയ്യിൽ മിക്കപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ ഓരോ യൂസിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓയിൽസ് ഇതിനകത്ത് സെലക്ട് ചെയ്യണത്. ക്ലെൻസിങ് പ്രോപ്പർട്ടി കൂടുതൽ വെളിച്ചെണ്ണയ്ക്കാണ്. മറ്റുള്ള ഓയിൽസിനെ അപേക്ഷിച്ച് ക്ലെൻസിങ് പ്രോപ്പർട്ടി കൂടുതൽ വെളിച്ചെണ്ണയ്ക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണ എപ്പോഴും മിക്ക സോപ്പുകളിലും നമ്മൾ വെളിച്ചെണ്ണ കൂടുതൽ എടുക്കുന്നത്. പിന്നെ മോയ്സ്ചറൈസിങ് സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ കൂട്ടരുത്, അത് കുറച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. പിന്നെ ഇപ്പോൾ എടുക്കുന്നത് ഒലീവ് ഓയിലാണ്. വെളിച്ചെണ്ണ 800 ഗ്രാമും. അടുത്തത് നമ്മൾ നെക്സ്റ്റ് ചേർക്കുന്നത് ഒലീവ് ഓയിലാണ്. മുന്നൂറ് ഗ്രാമാണ് നമ്മൾ ഒലീവ് ഓയിൽ ഇതിൽ ആഡ് ചെയ്യണത്. നമ്മളിതിൽ ഓയിൽ സെലക്ട് ചെയ്യണത് ഓരോ സ്കിൻ ടൈപ്പിനും നമ്മൾ എന്ത് പർപ്പസിനാണോ നമ്മൾ സോപ്പ് പ്രിപ്പയർ ചെയ്യണത് അതിനനുസരിച്ചിട്ടുള്ള ഓയിൽസാണ് നമ്മളിതിൽ പ്രിപ്പയർ ചെയ്ത് സെലക്ട് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ ഒലീവ് ഓയിൽ എന്ന് പറയുന്നത് മോയ്സ്ചറൈസിങ് എഫക്റ്റ് കൂടുതൽ കിട്ടും. നമ്മുടെ മുടിക്കാണെങ്കിലും സ്കിന്നിനാണെങ്കിലും മോയ്സ്ചറൈസിങ് എഫക്റ്റ് കൂടുതൽ കിട്ടും. അതുപോലെ ഇപ്പോൾ നെക്സ്റ്റ് ചേർക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ നമ്മൾ 400 ഗ്രാമാണ് ചേർക്കുന്നത്. ഇതും നമ്മുടെ ശരീരത്തിന് ഹീറ്റ് കൂടാതിരിക്കാൻ, അതായത് ശരീരം തണുക്കാനും സ്കിന്നിന് മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടാനുമായിട്ടാണ് നമ്മൾ നല്ലെണ്ണ ചേർക്കുന്നത്. നല്ലെണ്ണ 400 ഗ്രാമാണ് ഇതിൽ ആഡ് ചെയ്യണത്. നമ്മൾ നല്ലെണ്ണ തേച്ച് കുളിക്കണ ഒരു എഫക്റ്റാണ് നമുക്ക് ഈ സോപ്പ് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഇപ്പോൾ ബദാമിൻ്റെയും തേങ്ങയുടെയും ഉരുളക്കിഴങ്ങിൻ്റെയും എല്ലാം ബെനിഫിറ്റ്സ് നമുക്ക് സ്കിന്നിൽ കിട്ടും. നമ്മൾ എസൻസ് ആയിട്ടോ എക്സ്ട്രാക്റ്റ് ആയിട്ടോ ആഡ് ചെയ്യണതിലും എത്രയോ ഭേദമാണ് നമ്മൾ ഇങ്ങനെ ഡയറക്റ്റായിട്ട് അരച്ച് ഇതിൻ്റെ കണ്ടൻസ് പാലിൽ നമ്മൾ മിക്സ് ചെയ്ത് ചേർക്കുമ്പോൾ പാലിൻ്റെ ഗുണവും നമുക്ക് കിട്ടും സ്കിന്നിൽ. 400 ഗ്രാം നല്ലെണ്ണയാണ് നമ്മൾ ചേർക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്യണത് ആവണക്കെണ്ണയാണ്, കാസ്റ്റർ ഓയിലാണ്. അതൊരു 15 ഗ്രാമാണ്. ഒരു വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ നമ്മൾ സോപ്പിനകത്ത് നമുക്ക് പത വരാൻ നേരത്ത് ആ പതയ്ക്ക് ഒരു കൺസിസ്റ്റൻസി കിട്ടാനായിട്ടും അതുപോലെ സ്കിന്നിന് കൂടുതൽ ഡ്രൈ ആവാതിരിക്കാനാണ് നമ്മൾ കാസ്റ്റർ ഓയിൽ ആഡ് ചെയ്യണത്. ഇത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത ലൈ സൊല്യൂഷൻ അത് ഈ ഒരു പരുവത്തിലായി. അത് നമ്മൾ കൂടുതലായിട്ടും ഈ അരിയും തേങ്ങയും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടത് ബദാമൊക്കെ ഇട്ടത് കൊണ്ടാണ് ഈ ഒരു വെള്ളം പോലെ ആവാതെ ഇത്തിരി പേസ്റ്റ് പോലെ ആയത്. നമ്മൾ അതിലേക്കാണ് ഈ ഓയിൽസ് മൊത്തം ആഡ് ചെയ്യണത്. നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പാലും അതുപോലെ ലൈയും കൂടി അതൊരു കുറുകി ആ ഒരു സ്റ്റേറ്റിലായതാണ്. അത് നമുക്ക് എന്നാലും സോപ്പായിക്കോളും, കുഴപ്പമില്ല. നമ്മൾ ഫസ്റ്റ് സ്പാറ്റിൽ വെച്ചിട്ട് പയ്യെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ആ അടിയിലുള്ളതെല്ലാം കട്ട പിടിച്ചിരിക്കുന്നതെല്ലാം ഒന്ന് ഓയിലിൽ ഡിസ്പേഴ്സ് ചെയ്ത് മിക്സ് എടുക്കുകയാണ്. നെക്സ്റ്റ് നമ്മൾ ബ്ലെൻഡർ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഹാൻഡ് ബ്ലെൻഡറാണ് നമ്മൾ യൂസ് ചെയ്യണത്. ബ്ലെൻഡർ ഇല്ലാത്തവർക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതി, പക്ഷേ കുറച്ച് ടൈം എക്സ്ട്രാ എടുക്കും, അത്രേ ഉള്ളൂ. ബ്ലെൻഡർ ആകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ നമ്മൾ ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ സോപ്പ് ട്രേസ് കിട്ടണ ഒരു പരുവത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് ടൈം എടുക്കുക. നമ്മൾ ഓരോ ഓയിൽസ് ആഡ് ചെയ്തതിനനുസരിച്ചിട്ടായിരിക്കുള്ളൂ സോപ്പ് ട്രേസ് എത്ര സ്പീഡിലാവോ ഇല്ല എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ മാത്രമാണെങ്കിൽ പെട്ടെന്ന് സോപ്പ് ട്രേസ് ആവും. ഇപ്പോൾ ഇതിൽ നമ്മൾ കോമ്പിനേഷൻ ആയതുകൊണ്ട് പിന്നെ അതുപോലെ നമ്മൾ ഈ അരിയും പച്ചരിയും ബദാമും എല്ലാം ചേർത്തേക്കണതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതിൽ നമ്മൾ വേറൊരു കളറോ അങ്ങനെ ഒന്നും നമ്മൾ ചേർക്കണില്ല. നാച്ചുറലായിട്ട് ഈ പാലിൻ്റെ കളർ തന്നെയാണ്. പാല് അതുപോലെ അതായത് പേടയുടെ ഒരു കളറാണ് നമുക്ക് കിട്ടുക. അത് ഈ പാല് ചേർക്കണത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു കളർ വരാൻ കാരണം. ഇപ്പോൾ നമ്മൾ ഫ്രാഗ്രൻസ് ആണ് ചേർക്കുന്നത്. ഞാൻ റോസിൻ്റെ ഫ്രാഗ്രൻസ് ആണ് ആഡ് ചെയ്യണത്. അതൊരു 35 ml ഞാനിത് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു 25 സോപ്പോളം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിതുപോലെ സോപ്പ് ട്രേസ് ആയോ ഇല്ലെന്ന് നമ്മളിങ്ങനെ ഇടയ്ക്ക് നോക്കുക. സോപ്പ് ട്രേസ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മോൾഡിൽ സോപ്പ് ഈ ബാറ്റർ ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് സെറ്റാക്കി വയ്ക്കുക. അപ്പോൾ നമുക്ക് അൺമോൾഡ് ചെയ്യാൻ നേരത്ത് ഈസി ആയിട്ട് വരാനായിട്ട് നമ്മളിങ്ങനെ അടിയിലൊരു തട്ട് വെച്ചിട്ടാണ് നമ്മൾ ഒഴിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എടുത്ത് മാറ്റി വയ്ക്കാൻ പറ്റില്ല. തട്ടില്ലെങ്കിൽ നമുക്ക് മോൾഡിൽ പിടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് അടിയിലൊരു തട്ട് വെച്ചേക്കണത്. 100 ഗ്രാമിൻ്റെ മോൾഡാണ് ഞാനിപ്പോൾ എടുത്തേക്കണത്. നമ്മൾ ഈ ഒഴിക്കുന്ന ഒരു പരുവമാണ് സോപ്പിൻ്റെ ട്രേസ് ആയി എന്ന് പറയണത്. ഇതിലധികം കൂടിയാലും നമുക്ക് പിന്നെ കുറച്ച് മെനക്കെടേണ്ടി വരും ഇതിലേക്ക് ഒഴിക്കാനും ഷേപ്പാക്കി എടുക്കാനെല്ലാം. നമുക്കിപ്പോൾ സപ്പോസ് ഇതിൽ കളറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലേസ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മൈക്ക കളറുണ്ട്, നമ്മളത് ആഡ് ചെയ്യാം. നാച്ചുറലായിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മളത് അൺമോൾഡ് ചെയ്യുകയാണ്. നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഒരു 2 ദിവസം കഴിഞ്ഞു. നമ്മളിതിപ്പോൾ അൺമോൾഡ് ചെയ്യണം അതിൽ നിന്ന്. ഇപ്പോൾ ഇതിങ്ങനെ അൺമോൾഡ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ന്യൂസ് പേപ്പറിൽ ആണ് നമ്മൾ ക്യൂർ ചെയ്യാൻ വെക്കുന്നത്. ഇതൊരു 21 ഡേയ്സ് 21 ദിവസം കഴിഞ്ഞിട്ടേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ട് വേണം ക്യൂറിങ്ങിന് വെക്കാൻ. നമ്മൾ നേരെ കിടത്തി വെച്ച് കഴിഞ്ഞാൽ ക്യൂറിങ് കഴിയുമ്പോൾ നടുക്ക് ഒരു കുഴി പോലെ വരും. നമ്മൾ അതിനകത്തുള്ള ആ ഒരു വാട്ടർ കണ്ടൻറ്റെല്ലാം ഇവാപ്പറേറ്റ് ചെയ്ത് പോകുമ്പോൾ നടുക്ക് ഒരു കുഴി പോലെ ഫോം ആവും. അപ്പോൾ അത് ആവാണ്ടിരിക്കാനായിട്ടാണ് നമ്മൾ ഇങ്ങനെ വെക്കണത്. ഇങ്ങനെ വെച്ച് ക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ സോപ്പിൻ്റെ ഷേപ്പ് മാറില്ല. കറക്റ്റ് നല്ല സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കുലർ ആയിട്ടുള്ള ഏത് ഷേപ്പിലാണോ ഒഴിക്കണം അതേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും.
ഇപ്പോൾ നമുക്ക് ഈ സോപ്പിൻ്റെ ഫിനിഷിംഗ് ഒക്കെ കാണുമ്പോൾ അറിയാം, നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ എഡ്ജസ് ഒന്നും പൊട്ടാതെ തന്നെയാണ് നമ്മൾ എടുത്തേക്കണത്. അത് നമ്മുടെ ലൈൻ്റെ അതുപോലെ വെള്ളമാണോ അല്ലെങ്കിൽ നമ്മൾ എടുക്കണ ലിക്വിഡിൻ്റെ കണ്ടൻ്റ് എല്ലാം കറക്റ്റ് ഒരു പ്രൊപ്പോർഷനിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് എഡ്ജൊന്നും പൊട്ടാതെ നല്ല ഹാർഡായിട്ട് തന്നെ സോപ്പ് കിട്ടും. പിന്നെ അതിലെന്തെങ്കിലും ചെറിയൊരു വേരിയേഷൻ അല്ലെങ്കിൽ കാൽക്കുലേഷൻസിൽ എന്തെങ്കിലും വേരിയേഷൻസ് വരുമ്പോഴാണ് സോപ്പ് കൂടുതൽ ഹാർഡാവാതെ പോകുന്നത്, സോഫ്റ്റായിട്ട് നിൽക്കണതൊക്കെ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അടുക്കി വെക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സോപ്പ് നമ്മൾ 21 ഡേയ്സ് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ റിവ്യൂ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നേച്ചർ 360 ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.